എല്ലാ കൊച്ചു കൂട്ടുകാർക്കും മുത്തശ്ശിക്കഥകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ മുത്തശ്ശിക്കഥ സ്വർണ്ണമുട്ടയിടുന്ന കോഴി. ഒരു കർഷകൻ്റെ വീട്ടിൽ ഒരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴി പ്രതിദിനം ഒരു സ്വർണ്ണമുട്ടയിടും. കർഷകൻ വളരെ സന്തോഷിച്ചു. പക്ഷേ അവന് ലോഭം വന്നു. കോഴിയുടെ വയറ്റിൽ ഒരുപാട് സ്വർണ്ണമുട്ട ഉണ്ടാകും എന്ന് കരുതി കോഴിയെ അറുത്തു. അവൻ കണ്ടത് സാധാരണ കോഴിയുടെ വയറായിരുന്നു. ഇനി സ്വർണ്ണമുട്ടയുമില്ല, കോഴിയുമില്ല. ഈ കഥയുടെ ഗുണപാഠം എന്തെന്നോ? ലോഭം അവസാനം നാശം കൊണ്ടുവരും. എല്ലാ കൂട്ടുകാർക്കും ഈ കഥ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു.